നമസ്കാരം മാഹി വാർത്തയിലേക്ക് സ്വാഗതം. മാഹി അമ്മയുടെ തിരുനാൾ മഹോത്സവത്തിന് കൊടിയിറങ്ങി. 18 ദിവസം നീണ്ടുനിന്ന ഉത്സവ നാളുകൾക്ക് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സമാപനമായത്. ചരിത്ര പ്രസിദ്ധമായ മയ്യഴി മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന ഉത്തരമലബാറിലെ പ്രഥമ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാളിൻ്റെ സമാപന ദിനമായ വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് നടന്ന ആഘോഷമായ ദിവ്യബലിയിൽ ഇടവക സഹവികാരി റെവറൻഡ് ഫാദർ ജോസഫ് ഷിബു മുഖ്യ കാർമ്മികനായിരുന്നു. തുടർന്ന് 10 മണിക്ക് ഇടവക വികാരി റെവറൻഡ് ഫാദർ വിൻസെന്റ് പുളിക്കലിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലി നടത്തപ്പെട്ടു. തുടർന്ന് വിശുദ്ധ അമ്മത്രേസ്യ മാതാവിനോടുള്ള നൊവേനയും നടന്നു. ശേഷം വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടത്തപ്പെട്ടു. ആഘോഷമായ ദിവ്യബലിക്ക് ഇടവകയിലെ സെന്റ് ലിറ്റിൽ ഫ്ലവർ കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ് നേതൃത്വം നൽകിയത്. ദേവാലയത്തിലെ തിരുനാൾ ചടങ്ങുകൾക്ക് സഹവികാരി ഫാദർ ജോസഫ്, ഡീക്കന്മാരായ ആന്റണി ദാസ്, സ്റ്റീവൻസൺ പോൾ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി സജി സാമുവൽ, പാരിഷ് കൗൺസിൽ കമ്മിറ്റി ഭാരവാഹികൾ, സിസ്റ്റേഴ്സ്, ഇടവക ജനങ്ങൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. തുടർന്ന് 18 ദിവസം പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിച്ചിരുന്ന വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം കാർമ്മികരുടെയും അൾത്താര സഹായികളുടെയും കൊമ്പിരി അംഗങ്ങളുടെയും അകമ്പടിയോടെ രഹസ്യ അറയിലേക്ക് എടുക്കപ്പെടുകയും ഇടവക വികാരി കൊടിയിറക്കുകയും ചെയ്തതോടെ തിരുനാളിന് സമാപനമായി. കോവിഡ് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ഇത്തവണയും ഉരുളിച്ച നേർച്ച ഉണ്ടായിരുന്നില്ല. 14 രാത്രി നഗരപ്രദക്ഷിണത്തിന് 2 വാഹനങ്ങൾ മാത്രമായിരുന്നു അകമ്പടിയായി ഉണ്ടായിരുന്നത്. മാതാവിന് മാല ചാർത്തുവാനോ തേരിനെ അനുഗമിക്കുവാനോ ആരെയും അനുവദിച്ചിരുന്നില്ല. മാഹി ന്യൂസ്, മാഹി.